ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിമുരളീരവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ഇന്ന് നമുക്ക് 7ഉം 8ഉം ശ്ലോകങ്ങൾ നോക്കാം. ശ്രീമന്നാരായണീയം ദശകം 29 അമൃതഹരണവും അസുരനിഗ്രഹവും. ശ്ലോകം 7. ത്വം കാലനേമി മഥമാലിമുഖാൻ ജഘന്ഥ ശക്രോ ജഘാന ബലിജം ഭവലാൻ സപാകാൻ ശുഷ്കാർദ്രദുഷ്കരവഥേ നമുചൗചലൂനേ ഫേനേന നാരദഗിരാന്യരുണോരണം തം. ഈ ശ്ലോകം എങ്ങനെ ചൊല്ലാന്ന് നോക്കാം. ത്വം കാലനേമിം അഥ ചേർത്തിട്ട് കാലനേമിം അഥ ഥ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയാനുള്ളതാണ്. മാലിമുഖാൻ ഖ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. ജഗന്ധ ഖ എന്നുള്ളത് മേഘത്തിൻ്റെ ഖ എന്നാണ്. ഥ ന ഥ ചേർത്തതാണ്, നന്നായിട്ട് ഊന്നി പറയണം. ശക്രോ ജഖാന ഇവിടെ അതേപോലെ മേഘത്തിൻ്റെ ഖ എന്ന്. ജഖാന ബലിജംഭവലാൻ ഭ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. സപാകാൻ ശുഷ്കാർദ്ര ദുഷ്കരവഥേ ധ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. നമുചൗ ച ലൂനേ നീട്ടിയിട്ട് ഫേനേന ഫ ഫ എന്നല്ല ഫേനേന പ ഫ രണ്ടാമത്തെ ഫ എന്നാണത്. നാരദഗിര ന്യരുണോ രണം തം അങ്ങനെ നിർത്താം. ത്വം കാലനേമി മഥമാലിമുഖാൻ ജഘന്ഥ ശക്രോ ജഘാന ബലിജം ഭവലാൻ സപാകാൻ ശുഷ്കാർദ്രദുഷ്കരവഥേ നമുചൗചലൂനേ ഫേനേന നാരദഗിരാന്യരുണോരണം തം. അടുത്തത് 8ാമത്തെ ശ്ലോകം. യോഷാവപുർധനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകനകുതൂഹലവാൻ മഹേശഃ ഭൂതൈഃ സമം ഗിരിജയാ ജഗദഃ പദം തേ സ്തുത്വാ ബ്രവീദഭിമദം ത്വമഥോ തിരോധാ. ഈ ശ്ലോകം ഇങ്ങനെ ചൊല്ലുമെന്ന് നോക്കാം. യോഷാവപുർ ധനുജ മോഹനം ആഹിതം ചേർത്തിട്ട് യോഷാവപുർ ധനുജ മോഹനമാഹിതം. ദ എന്നുള്ളത് ഇരട്ടിച്ച് ചൊല്ലണം. മദ്ദളം എന്നൊക്കെ ഉള്ളതിലത്തെ ഉറപ്പിക്കേണ്ട. ഥ എന്ന് അങ്ങനെയൊന്നും ഉറപ്പിക്കേണ്ട. ദ എന്നാണത്. ദ എന്ന് ഡബിളായിട്ട് ചൊല്ലണം. ധനുജ അങ്ങനെ. യോഷാവപുർ ധനുജ മോഹനമാഹിതം തേ ശ്രുത്വാ വിലോകന കുതൂഹലവാൻ അതും ഒന്നിച്ച് ചൊല്ലാനുള്ളതാണ്. മഹേശ അവിടെ വിസർഗം, അപ്പോൾ വിസർഗം പറയണം. ഭൂതൈ സമം അവിടെ ചേർത്ത് ചൊല്ലുമ്പോൾ സാന്ന് ഡബിളായിട്ട് ചൊല്ലണം. ഭൂതൈ സമം അങ്ങനെ. ഭൂ എന്ന് നന്നായിട്ട് ഉറപ്പിച്ച് പറയണം. ഗിരിജയാ ച ഗത പദം തേ സ്തുത്വാ അബ്രവീത് അഭിമതം ചേർത്തിട്ട് സ്തുത്വാ ബ്രവീദഭിമതം. ബ്ര എന്നുള്ളത് മൃദുവായിട്ട് ചൊല്ലാനുള്ളതാണ്. അഭിമതം എന്നുള്ളതിൻ്റെ ഭീന്ന് നന്നായിട്ട് ഊന്നി പറയണം. ത്വം അഥ ചേർത്തിട്ട് ത്വം അഥോ ഥ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. തിരോധ അവിടെ നീട്ടിയിട്ട് വിസർഗം പറഞ്ഞ് നിർത്തണം. ഥ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയാനുള്ളതാണ്. യോഷാവപുർധനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകനകുതൂഹലവാൻ മഹേശഃ ഭൂതൈഃ സമം ഗിരിജയാ ജഗദഃ പദം തേ സ്തുത്വാ ബ്രവീദഭിമദം ത്വമഥോ തിരോധാ. ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ. ഹരിനാരായണ ജയ നാരായണ ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.